ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവുമായും ആം ആദ്മി പാർട്ടിയുമായും സഖ്യമായും മത്സരിക്കാൻ നടൻ കമലഹാസന്റെ മക്കൾ നീതിമയം തയ്യാറെടുക്കുന്നു. തമിഴകത്തിന്റെ വികസനം മുൻനിർത്തി സഹകരിക്കാൻ താല്പര്യമുള്ള കക്ഷികളെ അണിനിരത്തിയുള്ള ഒരു സഖ്യമാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് കമൽ പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 20 നിയമസഭാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ തീരുമാനിച്ചതായും ഉലക നായകൻ വ്യക്തമാക്കി. രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തി തമിഴകത്തെ പുതിയ വാർത്താ ചാനലും പത്രവും തുടങ്ങാൻ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തീരുമാനിച്ചതിന് പിന്നാലെയാണ് വിശാല സഖ്യ സാധ്യത തുറന്നിട്ട് കമൽ രംഗത്ത് വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുമായും ഇടതുപക്ഷവുമായും സഹകരിക്കാനുള്ള ആഗ്രഹം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും കമൽ അറിയിച്ചതായാണ് സൂചന. CPM അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുമായും കമൽ ഉടൻ ചർച്ച നടത്തും. തമിഴകത്ത് വലിയ ശക്തിയല്ലെങ്കിലും ശക്തരായ അനവധി കേഡർമാരും ഘടകങ്ങളും CPM-നും CPI-ക്കും ഇവിടെയുണ്ട്. മുൻപ് കോയമ്പത്തൂർ മധുര ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും നിരവധി തവണ വിജയിച്ച ചരിത്രവും CPM-നുണ്ട്. പുതിയ തലമുറ വോട്ടർമാർക്കിടയിൽ കമലിന്റെ സ്വീകാര്യത വർദ്ധിച്ചു വരുന്നത് നേട്ടമാക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് CPM നേതൃത്വം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശീർവാദം കമലിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപന വേദിയിൽ ഉണ്ടായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ് മക്കൾ നീതിമയത്തിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്ത മറ്റൊരു നേതാവ്. കമലുമായി സഹകരിക്കുന്നതിന് തമിഴകത്തെ ആം ആദ്മി പാർട്ടി പ്രവർത്തകരും അനുകൂലമാണ്. കെജ്രിവാളിന്റെ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണിവർ. 39 അംഗങ്ങളാണ് തമിഴകത്ത് നിന്നും ലോക്സഭയിൽ ഉള്ളത്. അതായത് കേന്ദ്രം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ നിർണായക പങ്കുണ്ടെന്നും വ്യക്തം. രജനിയെ രാഷ്ട്രീയത്തിലിറക്കി BJP അണിയറയിൽ നടത്തുന്ന നീക്കവും ഈ അംഗസംഖ്യയിൽ കണ്ണും നട്ടാണ്. BJP-യുമായി ഒരു സഹകരണവും ഇല്ലെന്ന് രജനിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടമാകുമെന്ന് ഭയന്നിട്ടാണ്. എന്നാൽ രജനിയുടെ രാഷ്ട്രീയ മോഹത്തിന് അദ്ദേഹത്തിന്റെ തന്നെ ചില പെരുമാറ്റങ്ങൾ ഇപ്പോൾ തിരിച്ചടിയായിട്ടുണ്ട്. വീട്ടുജോലിക്കാരിയെ നിർത്തി സിനിമ കാണിച്ചതും തൂത്തുക്കുടി വെടിവയ്പ് സംബന്ധിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനവുമാണ് രജനിക്ക് തിരിച്ചടിയായിട്ടുള്ളത്. ഭരണപക്ഷമായ അണ്ണാ DMK-യും മുഖ്യ പ്രതിപക്ഷമായ DMK-യും രജനിയുടെയും കമലിന്റെയും രാഷ്ട്രീയ പ്രവേശനത്തെ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. രാഷ്ട്രീയവും സിനിമയും ഇടകലർന്ന തമിഴകത്ത് MG രാമചന്ദ്രനും ജയലളിതയ്ക്കും ശേഷം വെള്ളിത്തിരയിൽ നിന്നും ഒരു മുഖ്യമന്ത്രി ഉണ്ടാകരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമോ അതല്ലെങ്കിൽ അതിനുശേഷം ഉടനെയോ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.